ചിത്രാസ് വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ ടോപ്പിക് ബർപ്പിംഗ് ആണ്. എന്താണ് ബർപ്പിംഗ്? കുഞ്ഞുങ്ങൾ പാല് കുടിക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങളുടെ വയറ്റിലേക്ക് എയർ കയറാനായിട്ട് സാധ്യതയുണ്ട്. ആ എയർ പുറത്ത് കളയുന്നതിനെയാണ് ബർപ്പിംഗ് എന്ന് പറയുന്നത്. എന്തിനാണ് നമ്മൾ ഈ എയർ പുറത്ത് കളയുന്നത്? ഈ എയർ വയറ്റിലുണ്ടായാൽ കുഞ്ഞുങ്ങൾക്ക് ഗ്യാസ് ഉണ്ടാകാനും കുടിച്ച പാല് അതുപോലെ തന്നെ പുറത്തു വരാനും സാധ്യതയുണ്ട്. അത് കുഞ്ഞിന് ഒരു അൺകംഫർട്ടബിൾ ഫീലിംഗ് ഉണ്ടാക്കുകയും കുഞ്ഞ് കണ്ടിന്യൂസ് ആയിട്ട് കരയാനൊക്കെ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബർപ്പിംഗ് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴാണ് ബർപ്പിംഗ് ചെയ്യേണ്ടത്? ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോസിൽ ബ്രസ്റ്റ് ഫീഡിങ്ങിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടുള്ളവർ ആ വീഡിയോസ് കാണാൻ ശ്രമിക്കുക. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുമ്പോൾ ഒരു സൈഡ് മിനിമം 15 to 20 മിനിറ്റ്സ് ബ്രസ്റ്റ് ഫീഡ് ചെയ്യണമെന്ന്. അപ്പോൾ ഒരു സൈഡ് മിനിമം 15 to 20 മിനിറ്റ്സ് ബ്രസ്റ്റ് ഫീഡ് ചെയ്തതിന് ശേഷം കുഞ്ഞിനെ ഒന്ന് ബർപ്പ് ചെയ്യുക. അതിനുശേഷം അടുത്ത സൈഡിലോട്ട് പോകാൻ ശ്രമിക്കുക. മാത്രമല്ല ബ്രസ്റ്റ് ഫീഡിങ് ചെയ്തതിന് ശേഷം അപ്പം തന്നെ കുഞ്ഞിനെ ബെഡിലോട്ട് കൊണ്ടുപോയി കിടത്തരുത്. കുഞ്ഞിനെ നേരെ കുറച്ച് നേരം ഒരു 10 to 15 മിനിറ്റ്സ് നേരെ വെച്ചതിന് ശേഷം ബർപ്പിംഗ് ഒക്കെ ചെയ്തതിന് ശേഷം മാത്രം ബെഡിലോട്ട് കൊണ്ടുപോയി കിടത്താനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിനി എങ്ങനെയാണ് ബർപ്പിംഗ് ചെയ്യുക എന്ന് നോക്കാം. ബ്രസ്റ്റ് ഫീഡിങ് ചെയ്തതിന് ശേഷം ഞാൻ പറഞ്ഞ പോലെ കുഞ്ഞിനെ ബാക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന രീതിയിൽ ഇങ്ങനെ കുറച്ച് നേരം കിടത്തുക. ഇനി എങ്ങനെയാണ് ബർപ്പിംഗ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ബർപ്പിംഗ് ചെയ്യുന്നതിന് മുന്നേ ഒരു തുണി ഇവിടെ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് ബർപ്പിംഗ് ചെയ്യുന്ന സമയത്ത് കുഞ്ഞ് ഛർദ്ദിക്കാൻ സാധ്യതയുണ്ട്. അതിന് വെച്ചാൽ കുറച്ച് പാല് പുറത്തോട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പം അത് നിങ്ങളുടെ ഡ്രസ്സിലാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഒരു തുണി ഇട്ടിരിക്കുന്നത്. പിന്നെ കിടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുഞ്ഞിൻ്റെ ചിൻഭാഗം ഷോൾഡറിൽ റെസ്റ്റ് ചെയ്യുന്ന രീതിയിൽ വേണം കുഞ്ഞിനെ കിടത്താനായിട്ട്. അപ്പോഴാണ് കുഞ്ഞിൻ്റെ ഹെഡും കുഞ്ഞിൻ്റെ നെക്കിനും ഒരു സപ്പോർട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ബർപ്പിംഗ് ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ കൈ ഒരു കപ്പ് ഷേപ്പിൽ പിടിക്കുക. കപ്പ് ഷേപ്പിൽ പിടിച്ചതിന് ശേഷം താഴേന്ന് മുകളിലോട്ട് ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. താഴേന്ന് മുകളിലോട്ട് ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇടയ്ക്ക് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഒരു പ്രാവശ്യം കൂടെ ഞാൻ കാണിക്കാം. കപ്പ് ഷേപ്പിൽ പിടിച്ചിട്ട് താഴേന്ന് മുകളിലോട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുക, പിന്നെ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് ഒരു ടെക്നിക്ക്. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ ടെക്നിക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് ഞാനിവിടെ കുഞ്ഞിനെ എങ്ങനെയാണ് പിടിച്ചിരിക്കുന്നതെന്ന് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കണം. കുഞ്ഞിൻ്റെ ഹെഡ് ഞാൻ ഈ 2 ഫിംഗർ കൊണ്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ഒരു ഫിംഗർ ഷോൾഡറിൽ വെച്ചിട്ടുണ്ട്. ബാക്കി 2 ഫിംഗർ ഈ കുഞ്ഞിൻ്റെ കൈയിൻ്റെ അടിയിൽ കൂടെയാണ് പിടിച്ചിരിക്കുന്നത്. ഇനി എങ്ങനെയാണ് ടാപ്പ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കപ്പ് ഷേപ്പിൽ പിടിച്ചിട്ട് താഴേന്ന് മുകളിലോട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടാപ്പ് ചെയ്യാം. ഇടയ്ക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. ടാപ്പ് ചെയ്യുക, ഇടയ്ക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. പിന്നെ കുഞ്ഞിനെ ഇരുത്തരുത്, ജസ്റ്റ് സപ്പോർട്ട് ചെയ്ത് പിടിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതിപ്പോൾ പാവയായതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ കാണിക്കാൻ പറ്റാത്തത്. ശരിക്കുള്ള കുഞ്ഞാണെങ്കിൽ ജസ്റ്റ് ഹെഡ് സപ്പോർട്ട് ചെയ്ത് ഹെഡും ചെസ്റ്റും സപ്പോർട്ട് ചെയ്ത് പിടിച്ചിട്ട് ടാപ്പ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇനി നമുക്ക് മൂന്നാമത്തെ ടെക്നിക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യം കുഞ്ഞിനെ ഒരു കൈ കൊണ്ട് ഹെഡ് സപ്പോർട്ട് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. പിന്നെ വയറ് നമ്മുടെ ലാപ്പിൽ വരുന്ന രീതിയിലാണ് കുഞ്ഞിനെ കിടത്തേണ്ടത്. എന്നിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൈ കപ്പ് ഷേപ്പിൽ പിടിച്ചിട്ട് താഴേന്ന് മുകളിലോട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ താഴേന്ന് മുകളിലോട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുക, ഇടയ്ക്ക് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ടെക്നിക്ക്. അപ്പൊ എല്ലാവർക്കും മനസ്സിലായല്ലോ എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ ബർപ്പ് ചെയ്യുന്നത് എന്ന്. അപ്പൊ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കുക. ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി ബെൽ ബട്ടൺ അമർത്തുകയും ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുകയും ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി.